ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജാനീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ചോറിൻ്റെ കൂടെ വേറെ കറികളൊന്നും ഇല്ലെങ്കിലും നല്ല സൂപ്പറായിട്ട് സൈഡായിട്ട് വെച്ച് കഴിക്കാൻ പറ്റുന്ന വളരെ രുചികരമായിട്ടുള്ള നല്ലൊരു പൊട്ടറ്റോ ഫ്രൈ ആണ് നമ്മളിന്ന് തയ്യാറാക്കിയെടുക്കുന്നത്. നമ്മുടെ പൊട്ടറ്റോ ഫ്രൈ തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ 300 ഗ്രാം അളവിൽ ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് മാറ്റിയിട്ട് കഴുകിയെടുത്തതിന് ശേഷം ഇതേപോലെ നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഈ ഒരു വലുപ്പത്തിൽ വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഒരുപാട് തിന്നായിട്ടൊന്നും അരിഞ്ഞെടുക്കാൻ നിൽക്കരുത്, എങ്കിൽ നമ്മൾ ഇതെല്ലാം ചെയ്തെടുക്കുന്ന സമയത്ത് മുറിഞ്ഞു പോകും. ഇനി നമുക്ക് അടുപ്പത്തൊരു പാൻ വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ചൂടാകുമ്പോൾ അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇതുപോലെ ഈ ഒരളവിൽ 2 ടേബിൾ സ്പൂണ് മതിയാകും. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കിനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ നമുക്കൊരു 1/2 ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കുക. കടുകെല്ലാം ഒന്ന് പൊട്ടിത്തുടങ്ങുമ്പോഴേക്കും പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് വെളുത്തുള്ളി അല്ലിയാണ്. ഞാനിപ്പോൾ ഇവിടെ 5-6 വെളുത്തുള്ളി എടുത്തിട്ട് ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതും കൂടി ചേർത്ത് കൊടുക്കുക. വെളുത്തുള്ളിയുടെ അളവ് കുറച്ച് കൂടുതൽ ചേർക്കുന്നതാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് വരുന്നത്. വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഒരുപാട് സമയത്ത് വഴറ്റി കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ പച്ച ടേസ്റ്റ് ഒന്ന് മാറി വരുന്നത് വരെ മാത്രം ഒന്ന് വഴറ്റി കൊടുത്താൽ മതിയാകും. ഇതുപോലെ ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് നമ്മൾ നേരത്തെ കഴുകി മാറ്റി വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങും ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പം ഇതുപോലെയെല്ലാം ഒന്ന് വഴറ്റി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു സമയത്ത് തന്നെ നമ്മൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മൾ ഈ ഒരു സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മാത്രമേ ഉരുളക്കിഴങ്ങിലെല്ലാം ഒന്ന് നന്നായിട്ട് പിടിച്ച് കിട്ടുകയുള്ളൂ. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് മീഡിയത്തിൽ നിന്നും അല്പം ഒന്ന് കൂടി കുറച്ച് വെച്ച് കൊടുത്തിട്ട് ഇനി ഇതൊന്ന് അടച്ച് വെച്ച് ഏകദേശം ഒരു 3-4 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. അത്രയും സമയം കൊണ്ട് തന്നെ നമുക്ക് ആ ചൂടിൻ്റെ ആവി ഇതിൽ വീണിട്ട് നന്നായിട്ട് ഉരുളക്കിഴങ്ങ് വെന്തുകൊന്നോളും. നമ്മളിതിൽ വെള്ളമൊന്നും ചേർക്കാതെയാണല്ലോ വേവിക്കുന്നത്, അതുകൊണ്ട് ഇടയ്ക്കൊന്ന് മൂടി തുറന്ന് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. ഇതുപോലെ ഏകദേശം ഒരു 3-4 മിനിറ്റോളം ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഉരുളക്കിഴങ്ങെല്ലാം ഇതുപോലെ നല്ല രീതിയിൽ തന്നെ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇത്രയും സമയം കൊണ്ട് തന്നെ ഉരുളക്കിഴങ്ങെല്ലാം നല്ല സോഫ്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലകൾ ചേർത്ത് കൊടുക്കാം. ആദ്യം നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ അളവിൽ മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അധികം എരിവില്ലാത്ത മുളക് പൊടിയാണ്. നല്ല എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയാണ്. കൂടെ തന്നെ ഒരു 1/2 ടീസ്പൂൺ അളവിൽ ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്കൊരു 1/4 ടീസ്പൂൺ അളവിൽ പെരിഞ്ജീരകം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വഴറ്റിയെടുക്കണം. നന്നായിട്ട് ഈ മസാലയുടെ പച്ചമണം മാറുന്നത് വരെ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് കൊടുത്തിട്ട് വേണം നമ്മളിത് നല്ലതുപോലെ വഴറ്റിയെടുക്കാനായിട്ട്. ഏകദേശം ഒരു 2 മിനിറ്റോളമെങ്കിലും ഈ മസാല ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് വഴറ്റി കൊടുക്കണം. അത്രയും സമയം കൊണ്ട് മാത്രമേ ഇതിലേക്ക് മസാല നന്നായിട്ടൊന്ന് പിടിച്ചു വരുള്ളൂ. ഇതുപോലെ ഏകദേശം 2 മിനിറ്റോളം ഞാനിപ്പോൾ ഇതൊന്ന് വറുത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ആ മസാലയുടെ പച്ച ടേസ്റ്റ് എല്ലാം മാറിയിട്ട് മസാലകളെല്ലാം എല്ലാ ഉരുളക്കിഴങ്ങിലേക്കും നന്നായിട്ട് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇത്രയും ആയിക്കഴിഞ്ഞാൽ ഇനി നമുക്കിതിലേക്ക് ലാസ്റ്റായിട്ട് വേണ്ടത് ഒരല്പം മാത്രം ഒരു പിഞ്ചളവിൽ കായപ്പൊടി ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ നമുക്ക് ഇനി ആവശ്യമായിട്ടുള്ള കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. കറിവേപ്പിലയും ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി നമുക്കിതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള പൊട്ടറ്റോ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഒരു പൊട്ടറ്റോ ഫ്രൈ മാത്രം മതിയാകും നമുക്ക് ചോറ് കഴിക്കാനായിട്ട്. ഉറപ്പായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമല്ലോ. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് മറക്കാതെ എന്നെ അറിയിക്കണേ. പിന്നെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. വീണ്ടും നല്ലൊരു വീഡിയോയുമായി നമുക്ക് നാളെ കാണാം.